ലൈഫ് കരാർ ക്രമക്കേടിൽ ഇഡിക്ക് പുതിയ തെളിവുകൾ. സ്വപ്ന സുരേഷും എം ശിവശങ്കറും തമ്മിലുള്ള വാട്സ്ആപ്പ് ചാറ്റുകൾ പുറത്ത്. റെഡ് ക്രസന്റിനെ എങ്ങനെ ലൈഫ് മിഷൻ പദ്ധതിയുടെ ഭാഗമാക്കാമെന്ന് സ്വപ്നയെ ഉപദേശിച്ച് ശിവശങ്കർ. സ്വപ്നയ്ക്കായി ലോക്കർ തുറന്നത് എം ശിവശങ്കർ പറഞ്ഞിട്ടെന്ന് ചാർട്ടേഡ് അക്കൗണ്ടന്റ് വേണുഗോപാൽ അയ്യരുടെ മൊഴി. ലൈഫ് മിഷൻ പദ്ധതിയിൽ UAE റെഡ് ക്രസന്റിനെ പങ്കാളിയാക്കുന്നതിലും നിർമ്മാണ കരാർ യൂണിടാക്കിന് നൽകിയതിലും എം ശിവശങ്കറിന്റെ പങ്കാളിത്തം വ്യക്തമാക്കുന്ന വാട്സ്ആപ്പ് ചാറ്റുകളാണ് പുറത്തുവന്നത്. 2019 സെപ്റ്റംബറിലെ ചാറ്റാണ് പുറത്തുവന്നത്. UAE റെഡ് ക്രസന്റിനെ എങ്ങനെയാണ് ലൈഫ് മിഷൻ പദ്ധതിയിലേക്ക് കൊണ്ടുവരേണ്ടതെന്നാണ് ശിവശങ്കർ ഉപദേശിക്കുന്നത്. റെഡ് ക്രസന്റ് ഏത് രീതിയിലുള്ള കത്താണ് സർക്കാരിലേക്ക് നൽകേണ്ടതെന്നും ഇതിന്റെ രൂപരേഖയും ശിവശങ്കർ നൽകി. കോൺസുലേറ്റിന്റെ കത്തുകൂടി ചേർത്ത് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകാൻ നിർദ്ദേശിച്ചതും വാട്സ്ആപ്പ് ചാറ്റിലൂടെയാണ്. ഇരു കത്തുകളും തയ്യാറാക്കിയ ശേഷം തന്നെ കാണിക്കാനും ആവശ്യപ്പെടുന്നുണ്ട്. ആവശ്യമെങ്കിൽ മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി CN രവീന്ദ്രനെ വിളിക്കാനും സ്വപ്നയോട് ശിവശങ്കർ പറയുന്നുണ്ട്. ലൈഫ് മിഷൻ ഇടപാടിലെ ശിവശങ്കറിന്റെ കൈകടത്തലുകൾ വ്യക്തമാക്കുന്നതാണ് വാട്സ്ആപ്പ് ചാറ്റുകൾ. സ്വപ്നയ്ക്കായി ലോക്കർ തുറന്നത് എം ശിവശങ്കർ പറഞ്ഞിട്ടാണെന്ന് ചാർട്ടേഡ് അക്കൗണ്ടന്റ് വേണുഗോപാൽ അയ്യരും മൊഴി നൽകിയിട്ടുണ്ട്. സ്വപ്നയെ പരിചയപ്പെടുത്തിയത് ശിവശങ്കറാണ്. ലോക്കറിൽ വയ്ക്കാൻ സ്വപ്ന കൊണ്ടുവന്ന പണത്തെക്കുറിച്ചും ശിവശങ്കറുമായി ചർച്ച നടത്തി. ഇതിനിടെ പാർട്ടിയും ശിവശങ്കറും തമ്മിൽ ബന്ധമില്ലെന്ന് വ്യക്തമാക്കി CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ രംഗത്തെത്തി. ശിവശങ്കറിന്റെ അറസ്റ്റ് ആദ്യമായിട്ടല്ലെന്നും MV ഗോവിന്ദൻ പ്രതികരിച്ചു. ശിവശങ്കറിന് മുമ്പ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ, ഒരു പ്രാവശ്യം ഒന്നുമല്ലല്ലോ, പല പ്രാവശ്യം അറസ്റ്റ് ചെയ്തില്ലേ? അറസ്റ്റ് ചെയ്തോട്ടെ, ഞങ്ങൾക്ക് എന്താ ഇപ്പോൾ പ്രശ്നം? ശിവശങ്കറിന് ഞങ്ങൾ നമ്മൾ യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. വാട്സ്ആപ്പ് ചാറ്റുകൾ അടക്കമുള്ള തെളിവുകളും സാമ്പത്തിക ഇടപാടുകളും രേഖകളും മുൻനിർത്തിയാണ് ED അന്വേഷണം പുരോഗമിക്കുന്നത്. ജനം, കൊച്ചി.